അസ്സലാമലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ തൊണ്ട ഇങ്ങനെ ഭയങ്കരമായിട്ട് കുത്തിയിട്ടുള്ളൊരു ചുമയുണ്ടല്ലോ, ആ ചുമയുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു മരുന്ന്, ഒരു ഒറ്റ മൂലമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാൽ ചുരുക്കം ചിലവർക്ക് അറിയാത്തതായിട്ടുണ്ടാവും. അപ്പോൾ അവർ ഇതെല്ലാം കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം. 2 ദിവസം കൊണ്ട് നമ്മൾ ആ ചുമ പെട്ടെന്ന് പമ്പ കിടക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി ഞാനിതാ ഒരു പിടിയോളം ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇതിന് ചില ആൾ കിഴക്കിനുള്ളി അങ്ങനെ എന്തെങ്കിലും പറയുന്ന കേൾക്കലുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ചേർക്കേണ്ടത് കൽക്കണ്ടാണ് കേട്ടോ. ഞാനിതാ 1.5 സ്പൂണോളം കൽക്കണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കട്ടെ. ഞാനിവിടെ 1.5 സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു അമ്മി കുത്തിയല്ലേ, ആ ചെറിയ കുത്തുന്ന ഇഞ്ചി വെളുത്തുള്ളിലും കുത്തുന്ന അതിനോടാണ് കേട്ടോ ഞാനിത് ഇടിച്ച് അതിൻ്റെ നീരെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് നല്ലോണം ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്, എന്നാലേ ഉള്ളിൻ്റെയും കൽക്കണ്ടിൻ്റെയും നീര് ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇടിച്ചിട്ട് അതിൻ്റെ നീര് ഇറങ്ങുന്ന വിധത്തിൽ നമുക്ക് നല്ലോണം ഇടിച്ച് കൊടുക്കാം. പിന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിതാ ഇത് ഇടിച്ച് അതിൻ്റെ പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൻ്റെയും മറ്റേ കൽക്കണ്ടിൻ്റെ എല്ലാം നീര് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സ്പൂണിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ഒരു സ്പൂൺ എടുത്ത് ഇതിങ്ങനെ അമർത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നീര് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ നീര് ഇറങ്ങി കിട്ടും. അപ്പോൾ ഈ നീരാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് ഈ തൊണ്ട കുത്തിയിട്ടുള്ള ചുമക്കെല്ലാം നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാനിതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലാൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും കുറച്ചെങ്കിലും ആൾക്കാർ അറിയാത്തവരുണ്ടാവും, അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നീരെല്ലാം ഇങ്ങനെ എടുത്ത് വലിയ സ്പൂണിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബാക്കി വരുന്ന സംഭവം ഉണ്ടല്ലോ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് രാവിലെ, ഞാനിപ്പോൾ രാത്രിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ രാത്രി കഴിച്ചു. ഇനിയിപ്പോൾ രാവിലത്തേക്ക് നമുക്കിത് ബാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രാവിലത്തേക്ക് അതിൻ്റെ ഉള്ളിൻ്റെ നീര് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ കുടിച്ച് നോക്കാം. അങ്ങനെ രാവിലെയും രാത്രിയും അതുപോലെ ഉച്ചക്കും കുടിച്ച് നോക്കിയാൽ മതി കേട്ടോ. തൊണ്ടയിൽ കിച്ചെല്ലാം പമ്പ കിടക്കി, തൊണ്ടയിൽ ഇങ്ങനെ നല്ല കുത്തിയിട്ടുള്ള ചുമയുണ്ടല്ലോ, അതെല്ലാം പമ്പ അടക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പിന്നെ ഒരു നൂല് കുടുങ്ങി പോയി, അതാണ് കണ്ടത്. പിന്നീട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.